നമ്മളവിടെ ഉണ്ടായിരുന്നപ്പോഴും ഇതണക്കൊക്കെ ആയിരുന്നു. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നേ. നമ്മൾ രണ്ട് സെറ്റായിട്ടാണ് പൊട്ടിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു സെറ്റ് പൊട്ടിക്കും, പിന്നെ ഇവിടെ നടത്ത തിരിച്ചു പോകുമ്പോൾ അടുത്ത സെറ്റ് പൊട്ടിക്കും. ബോട്ട് തിരിക്കുന്നു. ബോട്ട് തിരിച്ച് മോളെ എഴുന്നേരി. അങ്ങനെ പോത്തിനടി ജസ്റ്റ് എങ്ങനെ നമ്മൾ കൂടുതലൊന്നും തിരിച്ചാലേ ചിലപ്പം പരപ്പറിയാതൊക്കെ തിരിച്ചു കഴിഞ്ഞാലേ ലവണം വരെ പോത്തോളൂ. വലിയ ബോട്ടാ മച്ചി, ബോട്ട് വലുതാ. ചാച്ചൻ സ്പെഷ്യൽ.
അത് തൊണ്ടടി, തൊണ്ട് കരിയോയിലും മണ്ണെണ്ണയും കൂടെ മിക്സ് ചെയ്ത് നിന്നാൻ കത്തിക്കോളും സാധനം. പണ്ട് നമ്മളൊക്കെ വെച്ചോണ്ടിരുന്നതാ ഈ അടുക്കിനകത്തൊക്കെ ഓടി. ആ വള്ളത്തെ കൊണ്ടിടുക, വള്ളത്തെ കൊണ്ടിട്ടോണ്ടിരിക്കുക. ആ കയറ്റി പിടിച്ച്. ഇനി സ്പീഡ് കയറ്റി ചവിട്ടി വീഴും. ബാ ബാ ആ സാധനങ്ങളൊക്കെ എടുത്തു. എൻജിൻ കയറ്റി പിടിച്ച്, എൻജിൻ കയറ്റി പിടിച്ച്. നീ ഹിന്ദുവിനെ വിളിച്ചായിരുന്ന? പിന്നെ ആരാ നീ വിളിച്ചേ? നീ ആരത്തെ കാര്യം പറഞ്ഞ? ഇവിടുന്ന് തിരിച്ചെന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് അങ്ങ് വരുമെന്ന് പറയാം. തീർന്നോ? ഈ വിളിച്ച് ഞാനവിടെ ചെന്നൊന്ന് പറഞ്ഞ് അടുത്ത് വന്ന് കണ്ട ബോട്ട് അടുത്ത് കണ്ട. എല്ലാം ലൈറ്റാ. മനുജരേ മഹിതഗീ